നമ്മുടെ ടി ജി മോഹൻദാസ് അവറുകൾ ഒരു മഹാസംഭവം തന്നെയാണ് കേട്ടോ. നല്ലത് എവിടെ കണ്ടാലും മൂപ്പർക്ക് പിരിവിട്ടു. ലോകം മുഴുവൻ കിലിയൻ എംബാപ്പെ എന്ന് പറയുന്ന ഫുട്ബോളറെ ആരാധനയോടെ കണ്ടപ്പോൾ മോഹൻദാസ് കണ്ടത് അയാളുടെ നിറമാണ്. പറഞ്ഞതോ കറുത്ത പിശാചാണ് പോലും. ഇത് കേട്ടവരെല്ലാം ഒരേപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞ വേട്ടാവിളിയൻ ഒരിക്കലെങ്കിലും കണ്ണാടിയെ നോക്കിയിരുന്നെങ്കിൽ ഒരു പ്രാവശ്യം നോക്കിയാൽ മതി, ഇത് പറയില്ലായിരുന്നു. അതുപോലെ ശബരിമലയ്ക്ക് പോകുന്ന ആളുകൾ, ഈ അയ്യപ്പന്മാർ ആർത്തുങ്കൽ പള്ളിയിൽ പോയത് മൂപ്പർക്ക് പിടിച്ചില്ല. ഉടനെ വന്ന് പുതിയ ചരിത്രം, ആർത്തുങ്കൽ പള്ളി ശിവക്ഷേത്രമായിരുന്നു പോലും. ക്ഷീരമുള്ളവരകിടും ചുവട്ടലും ചോര തന്നെ കൊതുകു തന്നെ കൗതുകം എന്ന് പണ്ട് കവി പാടിയത് ഇങ്ങനെ ഒരു പഹയൻ ഭൂജാതനാവും എന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ട് തന്നെ ആവണം. ഏതായാലും ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യം പറയാൻ കാരണം വന്ദേ ഭാരത് ട്രെയിൻ കഴിഞ്ഞ ദിവസം കേരളത്തിൽ മുഖം കാണിച്ചതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ട്വീറ്റ് വന്നിരുന്നു. ആ ട്വീറ്റ് ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ നമ്മുടെ ദേശസ്നേഹി മോഹൻദാസ് ഏട്ടൻ്റെ ട്വീറ്റ്. കമ്മ്യൂണിസ്റ്റ് ജിഹാദികളുടെ ശ്രദ്ധയ്ക്ക്, കമ്മ്യൂണിസ്റ്റ് അല്ല കേട്ടോ, കമ്മ്യൂണിസ്റ്റ് ജിഹാദികളുടെ ശ്രദ്ധയ്ക്ക്, വന്ദേ ഭാരത് ട്രെയിനിൻ്റെ സീറ്റുകൾ ആദ്യ ദിനം തന്നെ കുത്തിക്കീറുക, ടോയ്ലറ്റിലെ കണ്ണാടികൾ പൊട്ടിക്കുക, അശ്ലീലം എഴുതാനും വരയ്ക്കാനും പ്രത്യേക ആളുകളെ വെക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എഴുത്തുമാനെ അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ധ്വനി. കയ്യിൽ കരുതിയ ചപ്പുചവറുകൾ അവിടെ ഇവിടെ ഇട്ട് വയ്ക്കുക, ആരും കാണാതെ ചങ്ങല വലിക്കുക. കണ്ടല്ലോ ഇതാണ് മോഹൻദാസ് ഏട്ടൻ്റെ ഉപദേശം. കമ്മ്യൂണിസ്റ്റ് ജിഹാദികൾ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ തന്നെ പറ, ഇയാളെയൊക്കെ എന്താ വേണ്ടത്? കമ്മ്യൂണിസ്റ്റ് ജിഹാദികളാണോ ഈ വക വൃത്തികേടുകൾ മുൻപ് കാണിച്ചിട്ടുള്ളതെന്ന് ഇയാൾ ശരിക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ഇനി മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഒരു 20 വർഷം പിന്നോട്ട് പോയാൽ മതി. കൃത്യമായി പറഞ്ഞാൽ 2002 ഫെബ്രുവരി 25 ഒരു 10-2000 സംഘപരിവാറുകാർ ഉത്തർപ്രദേശിലെ ഫൈസാബാദിൽ നിന്ന് സബർമതി എക്സ്പ്രസ്സിൽ കയറുന്നു. ബാബറി മസ്ജിദ് അള്ളിപ്പൊളിച്ച സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ കർസേവ നടത്തിയിട്ട് തിരിച്ചു വരുന്ന വരവാണ്. മോഹൻദാസ് ഈ ട്വീറ്റിൽ പറഞ്ഞ സകല വൃത്തികേടുകളും അന്നവർ ആ ട്രെയിനിൽ ഒപ്പിച്ചിരുന്നു. അതിൻ്റെ കൂടെ ഒപ്പം യാത്ര ചെയ്തിരുന്ന മുസ്ലിമുകളുടെ താടി പിടിച്ചു വലിക്കുക, ബുർഖ ധരിച്ച സ്ത്രീകളുടെ ബുർഖ വലിച്ചു കീറുക, പണം കൊടുത്ത് സീറ്റ് റിസർവ് ചെയ്ത ആളുകളെ, യാത്രക്കാരെ ത്രിശൂലം കാണിച്ച് ഭീഷണിപ്പെടുത്തി അവരുടെ സീറ്റുകൾ കൈവശപ്പെടുത്തുക തുടങ്ങി വേറെ നിരവധി കലാപരിപാടികൾ ഈ ദേശസ്നേഹികൾ അന്നവിടെ കാണിച്ചിരുന്നു. എന്നിട്ട് ഇതൊന്നും പോരാഞ്ഞ് ട്രെയിൻ ഗോധ്രയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ സ്റ്റേഷനിലെ കട നടത്തുന്ന മുസ്ലിമുകളുമായിട്ട് അടിപിടി, സ്ത്രീകളെ ആക്രമിക്കുക, അവസാനം വണ്ടിക്ക് തീയിട്ടു, കുറ്റം മുസ്ലിങ്ങളുടെ തലയെ കെട്ടിവെച്ച് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അതിൻ്റെ പേരിൽ കുറേയേറെ മുസ്ലിമുകളെ കൂട്ടമായിട്ട് കശാപ്പ് ചെയ്ത് നിർവൃതി അടയുകയും ചെയ്തു. ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല, ഈ ജസ്റ്റിസ് യു സി ബാനർജിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ റിപ്പോർട്ടോ അല്ലെങ്കിൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണ അയ്യർ അന്വേഷിച്ച ഒരു കൺസേൺ സിറ്റിസൺസ് ട്രിബ്യൂണൽ CCT അങ്ങനെ ആയിരുന്നു അതിൻ്റെ പേരെന്ന് എൻ്റെ ഓർമ്മ. ഇതിൻ്റെയൊക്കെ റിപ്പോർട്ടുകളൊന്ന് വായിച്ചാൽ മതി, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അവർ കാണിച്ചു തരും. ആരാണ് തീയിട്ടത്, എവിടെ നിന്നാണ് തീയിട്ടത്, അകത്തു നിന്നായിരുന്നോ പുറത്തു നിന്നായിരുന്നോ തീ, പുറത്തു നിന്ന് തീയിടാൻ പറ്റാത്തതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാരണങ്ങളും ഫോറൻസിക് റിപ്പോർട്ട് എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മാത്രമല്ല അവസാന വാക്ക് ഇതിൻ്റെ. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ചരിത്രവും അതിൻ്റെ നേതാവായിരുന്ന രാഘവൻ്റെ ചരിത്രവും എല്ലാം നമ്മൾ കേട്ടതാണല്ലോ. ഏതായാലും ജനാധിപത്യ മതേതര ഇന്ത്യയിൽ യു സി ബാനർജി കമ്മീഷനും അതുപോലെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ കമ്മീഷനും ഒന്നും പുറത്തു വന്നില്ല. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ബലത്തിലാണ് ചിലരൊക്കെ സ്ഥാനക്കയറ്റം കിട്ടിയിപ്പോൾ ദൈവങ്ങളായിട്ട് മാറിയത്. എന്തുവാട്ടെ, ഏതായാലും ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ജിഹാദികളെ കൊണ്ട് മോഹൻദാസ് അവറുകൾ ഈ ട്വീറ്റിൽ പറഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ദേശസ്നേഹികൾ കാണിച്ചു കൂട്ടിയ ട്രെയിനിൽ കാണിച്ചു കൂട്ടി അത്രയും വിക്രികളൊന്നും എന്തായാലും സാധിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ഈ ചാനലുകളും അവരുടെ ചർച്ചകളും ഒക്കെ വന്നതിന് ശേഷം ഒരു 10 വർഷം മുമ്പ് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാത്ത ഓരോ ചവറുകളൊക്കെ ഇപ്പോൾ അവറുകളായി മാറി. എന്ത് ചെയ്യാം, കലികാലം.